ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ ഈ കാണുന്നത് പോലത്തെ ഒരു സാധാരണ ആർക്ക് വെൽഡിംഗ് മെഷീനാണോ ഉള്ളത്? നിങ്ങൾക്ക് ഈ കാണുന്നത് പോലെ ടിഗ് വെൽഡിംഗ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വരൂ, ഈ ആർക്ക് വെൽഡിംഗ് മെഷീൻ ഉപയോഗിച്ച് ഇതുപോലെ ടിഗ് വെൽഡിംഗ് ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി സെറ്റപ്പ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാം. ഈ വീഡിയോ പൂർണ്ണമായി ലാസ്റ്റ് വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഈ ഒരു സെറ്റപ്പിന് വേണ്ടി ആവശ്യമുള്ള ആദ്യത്തെ കാര്യം ടിഗ് വെൽഡിംഗ് ടോർച്ചാണ്. നമ്മൾ ഇതുപോലത്തെ ഒരു ടിഗ് വെൽഡിംഗ് ടോർച്ച് വാങ്ങുക. അതായത് ഇതിന്റെ ഒരു എൻഡ് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ എല്ലാ വെൽഡിംഗ് മെഷീനും കണക്ട് ചെയ്യാൻ കഴിയുന്നത് പോലെയുള്ള ഈ ഒരു കണക്ടറാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു ഓസ് കൂടി വരുന്നുണ്ട്. ഈ ഓസ് എന്ന് പറയുന്നത് നമ്മൾ ടിഗ് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ആർഗൺ ഗ്യാസ് ഫ്ലോ മീറ്ററിൽ നിന്നും ടോർച്ചിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓസാണ്. അതിന്റെ എൻഡിൽ ഇതുപോലെ ഒരു കണക്ടർ കൂടി വരും. അപ്പോൾ ഈ ഒരു ടോർച്ചാണ് ടിഗ് വെൽഡിംഗ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ വാങ്ങേണ്ട ഒരു സാധനം. അതുപോലെ നമുക്ക് ഇതിന്റെ ഒരു എൻഡിൽ ഇതുപോലത്തെ ടിഗ് വെൽഡിംഗ് ചെയ്യുന്ന ഒരു ടോർച്ച് കൂടി വരും. ഇത് സാധാരണ എയർ കൂൾഡ് ടോർച്ചാണ് വരുന്നത്. നമുക്ക് വാട്ടർ കൂൾഡ് ടോർച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിന്റെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് എന്ന് പറയുന്നത് സാധാരണ ആർക്ക് വെൽഡിങ്ങിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ആർക്ക് ഇഗ്നൈറ്റ് ചെയ്യുന്ന ഒരു സ്വിച്ചാണ് വരുന്നത്. എന്നാൽ ഇതിൽ വരുന്ന ഈ ഒരു സ്വിച്ച് എന്ന് പറയുമ്പോൾ ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഈ സെറാമിക് നോസിലിനുള്ളിൽ കൂടി നമ്മൾ സിലിണ്ടറിലുള്ള ആർഗൺ ഗ്യാസ് പുറത്തേക്ക് വന്ന് നമുക്ക് ആ ടിഗ് വെൽഡിങ്ങിനെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഉള്ള, അതായത് ഈ ടോർച്ചിൽ ആർഗൺ ഗ്യാസ് തുറക്കാൻ കഴിയുന്ന ഒരു ടോർച്ച് നോക്കി വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല എങ്കിൽ നമുക്ക് പൂർണ്ണമായും ഗ്യാസ് തുറന്നു വിട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ തുറന്നു വിടാൻ ഗ്യാസിൽ കൺട്രോൾ ഉള്ള ഒരു ടൈപ്പ് ടോർച്ച് വാങ്ങുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ചില സമയത്ത് നമുക്ക് ഇതുപോലെ ഫ്രണ്ടിൽ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന ടോർച്ച് നമുക്ക് വാങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ഇതാണ്. എന്നാൽ ഇതുപോലത്തെ ഒരു ടൈപ്പ് ടിഗ് വെൽഡിങ്ങിന്റെ ടോർച്ച് നമുക്ക് ലഭ്യമാണ്. ഇതിന്റെ ഒരു ലിങ്ക്, ഇതുപോലത്തെ ഒരു ടൈപ്പ് ടോർച്ചിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഈ രീതിയിൽ കറക്കിയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഗ്യാസ് വരും. അത് കഴിഞ്ഞ് നമുക്ക് വെൽഡിംഗ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഇതുപോലെ അടച്ചു വയ്ക്കുകയും ചെയ്യും. ഇതും ഗ്യാസ് ലാഭിക്കാൻ കഴിയുന്നതാണ്. ടിഗ് വെൽഡിംഗ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് അടുത്ത് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണമാണ് ഗ്യാസ് റെഗുലേറ്റർ. ഇത് നമ്മളുടെ സിലിണ്ടറിലുള്ള ഹൈ പ്രഷർ ഗ്യാസിനെ നമ്മളുടെ ആവശ്യത്തിന് തരുന്നു. ഈ ഒരു റെഗുലേറ്റർ വളരെ കോസ്റ്റ്ലിയാണ്. ഞാൻ മറ്റൊരു തരത്തിലുള്ള ഒരു റെഗുലേറ്ററിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞ് ഇവിടെയാണ് നമ്മൾ ഈ ഫ്ലോ മീറ്ററിന്റെ താഴെയാണ് ആ ടോർച്ചിൽ നിന്ന് വരുന്ന ഹോസ് കണക്ടർ ഇവിടെയാണ് കണക്ട് ചെയ്യുന്നത്. ഈ ഫ്ലോ മീറ്ററിൽ നിന്ന് വെളിയിലേക്കുള്ള ഗ്യാസ് ആണ് നമ്മൾ അതിലൂടെ വരുന്നത്. ഈ സിലിണ്ടറാണ് നമുക്ക് അടുത്ത് വേണ്ടത്, ആർഗൺ സിലിണ്ടർ. അടുത്തതായി നമുക്ക് അത്യാവശ്യം വേണ്ട സാധനമാണ് ടങ്സ്റ്റൻ ഇലക്ട്രോഡ്. നമ്മൾ ടിഗ് വെൽഡിങ്ങിന്റെ ടോർച്ചിനുള്ളിൽ ഉപയോഗിക്കുന്ന ടങ്സ്റ്റൻ ഇലക്ട്രോഡ്. ഞാനിവിടെ 4 ടൈപ്പ് സാമ്പിളാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ സാധാരണയായി ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡാണ്. പീകോക്ക് ബ്ലൂ ആണ് ഇതിന്റെ കളർ കോഡ്. ഇത് AC-യിലും DC-യിലും എല്ലാം ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയും. ഇതിൽ റെയർ എർത്ത് മെറ്റീരിയൽ അലോയ്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ബ്രൗൺ കളർ ഇലക്ട്രോഡാണ്. ഇത് സിർക്കോണിയേറ്റഡ് ടങ്സ്റ്റൻ ഇലക്ട്രോഡാണ്. ഇതും AC-യിലും DC-യിലും ഉപയോഗിക്കാൻ കഴിയും. ഇവിടെ പറയുന്ന കളർ കോഡിൽ ഒന്ന് ആണ് എങ്കിലും ചില കമ്പനികളിൽ ഇത് വ്യത്യാസം വരുന്നുണ്ട്. നമുക്ക് അതും ഒന്ന് നോക്കാം. ഇനി ഇത് ഒരു ടങ്സ്റ്റൻ ഇലക്ട്രോഡ്, അതായത് ഇത് ചുവന്ന കളർ കോഡിലുള്ള ടങ്സ്റ്റൻ ഇലക്ട്രോഡാണ്. ഇത് ചുവന്ന കളർ കാണുന്നത് പോലെ തന്നെ അല്പം അപകടം പിടിച്ച സാധനമാണ് ഇതിൽ കോട്ട് ചെയ്തിരിക്കുന്നത്. അത് തോറിയം ഓക്സൈഡ് ആണ്. അത് അല്പം റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ് തോറിയം. അതുകൊണ്ട് തന്നെ ഈ ഇലക്ട്രോഡ് നമ്മൾ വളരെ കെയർഫുള്ളായി വേണം ഉപയോഗിക്കാനുള്ളത്. അല്ല എങ്കിൽ ഇതിന്റെ ഗ്രൈൻഡ് ചെയ്യുമ്പോഴുള്ള ഡസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ആർഗൺ ഗ്യാസിന്റെ ഷീൽഡിംഗ് ഇല്ലാതെ എന്തെങ്കിലും പുക ഉണ്ടാകുക തുടങ്ങിയത് നമ്മളുടെ ശരീരത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു ഇലക്ട്രോഡാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ട്രോഡ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ ടങ്സ്റ്റനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ഇത് ഗ്രൈൻഡ് ചെയ്യുമ്പോഴും വെൽഡ് ചെയ്യുമ്പോഴും സ്റ്റോർ ചെയ്യുമ്പോഴും അല്പം പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതൊരു വൈറ്റ് കളർ ഇലക്ട്രോഡാണ്. ഇതും സിർക്കോണിയം ഇലക്ട്രോഡാണ്. അതായത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ ബ്രൗൺ കളറും ഇതും സിർക്കോണിയേറ്റഡ് ഇലക്ട്രോഡാണ്. പക്ഷെ ഇത് 2 കമ്പനികളുടെ ടങ്സ്റ്റൻ ആയതുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നായാലും ടങ്സ്റ്റൻ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കണം. കമ്പനിക്കാർ ഏത് അലോയ്മെന്റ് ആണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് വാങ്ങാനുള്ളത്. അപകടമൊന്നുമില്ലാതെ തന്നെ നമുക്ക് AC-യിലും DC-യിലും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഗ്രേ കളർ സിറിയേറ്റഡ് കോട്ടിംഗ് ഇലക്ട്രോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്.
ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞാനിവിടെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഈ ഒരു ആർക്ക് വെൽഡിംഗ് മെഷീനാണ്. ഇത് ടിക്കും ആർക്കും ചെയ്യാം. എന്നാൽ ഇതിൽ സെപ്പറേറ്റ് ആർക്ക് വെൽഡിങ്ങിന്റെ ഒരു ഹോൾഡർ സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് നമ്മൾ ആർക്ക് വെൽഡിങ്ങിന്റെ ഇലക്ട്രോഡ് കണക്ട് ചെയ്യുന്നത്. ഇത് ഡയറക്റ്റ് എർത്താണ് ഇതിൽ നിന്നും എടുക്കുന്നത്. ഇനി നമുക്ക് വെൽഡിങ്ങിന്റെ ടോർച്ച്, ടിക് വെൽഡിങ്ങിന്റെ ടോർച്ച് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ വെൽഡിംഗ് കേബിൾ എല്ലാം കണക്ട് ചെയ്യുന്നത് പോലെ അവിടെ ഒരു കീ ഹോൾ ഉണ്ടാവും. ആ കീ ഹോള് അതിനകത്താക്കി ഇതുപോലെ നന്നായിട്ട് കറക്കി ടൈറ്റ് ചെയ്ത് വെക്കുക. ഇവിടെ ഇലക്ട്രോഡ് ഒരു സിമ്പിൾ ഉണ്ട്, അതിലാണ് നമ്മൾ കണക്ട് ചെയ്തത്. അതുപോലെ ഇനി ഇത് ഫ്ലോ മീറ്ററിൽ കണക്ട് ചെയ്യാനുള്ള ആർഗൺ ഗ്യാസിൽ കണക്ട് ചെയ്യാനുള്ള കേബിളാണ്. അപ്പോൾ അതിന്റെ കണക്ടറാണ് ഇത്. ഇതുപോലെ ആർഗൺ ഫ്ലോ മീറ്ററിന്റെ താഴെയാണ് കണക്ട് ചെയ്യാനുള്ളത്. ഇത് നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കേബിളാണ്. ഈ കേബിൾ നമ്മൾ ഈ ഒരു മെഷീനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇളക്കി മാറ്റിയിട്ട് വേണം നമ്മൾ അടുത്ത ഈ ഒരു കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടി ഉള്ളത്. ഓക്കെ, നമ്മൾ അത് മാറ്റി എന്നിട്ട് ഈ കേബിൾ ഇവിടെ കണക്ട് ചെയ്തു. ഇത് റൈറ്റ് ഹാൻഡ് ത്രെഡാണ്. ടൈറ്റ് ചെയ്തതിനു ശേഷം സ്പാനർ ഉപയോഗിച്ച് അല്പം ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. ജസ്റ്റ് വളരെയധികം ടൈറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഇവിടെ ആർഗൺ ഗ്യാസ് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിന്റെ റെഗുലേറ്റർ അഡ്ജസ്റ്റ് ചെയ്യുക. റെഗുലേറ്റർ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള പ്രഷർ അല്ലെങ്കിൽ ഫ്ലോ മീറ്ററിൽ കാണുന്ന ആ ഒരു 10-12 ലിറ്റർ പെർ മിനിറ്റിൽ നമുക്ക് ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇവിടെ നമ്മൾ ടിക് വെൽഡിങ്ങിന്റെ ടോർച്ച് ഓണാക്കി ആ ഗ്യാസ് വെളിയിലേക്ക് വിടുക. വെളിയിലേക്ക് വിട്ടതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു അളവ് ഇവിടെ കറക്റ്റ് ചെയ്യാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ഹോൾഡർ ഇവിടെ മെഷീനിൽ കണക്ട് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഗ്യാസ് ചെക്ക് ചെയ്യാനുള്ളതാണ്. ഇതിൽ പ്രസ് ചെയ്ത് ഗ്യാസ് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ മെഷീൻ ഓഫ് ആണ് എങ്കിലും ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഗ്യാസ് പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അത് സൗണ്ട് കേൾക്കാൻ കഴിയും. ഗ്യാസിന്റെ വെളിയിലേക്ക് വരുന്നുണ്ട്. ഇനി നമ്മളിത് ചെക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ ഫ്ലോ മീറ്ററിലാണ്. അതായത് നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഓണാക്കി നോക്കുമ്പോൾ അതിൽ ഫ്ലോ മീറ്ററിലുള്ള ആ ഒരു ബോൾ, നടുക്കുള്ള റീഡിംഗ് ബോള് മുകളിലേക്ക് ഉയർന്നു വരുന്നത് കാണാൻ കഴിയും. ഇനി നമ്മൾ വാങ്ങുമ്പോൾ ഒരു ടോർച്ച് വാങ്ങുമ്പോൾ, ടിക് വെൽഡിങ്ങിന്റെ ടോർച്ച് വാങ്ങുമ്പോൾ അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, ടോർച്ച് സെറ്റിംഗ് എങ്ങനെയാണ് എന്നുകൂടി നോക്കുക. അപ്പോൾ ആദ്യമേ നമ്മൾ ഇതിന്റെ ഒരു കോളറ്റ് ബോഡി ഉണ്ട്. ഈ ഒരു കോളറ്റ് ബോഡി ഈ ഒരു ഹോളുള്ള ഒരു ക്ലാമ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോളറ്റ് ബോഡി ഈ ടോർച്ചിനുള്ളിലേക്ക് ആ ത്രെഡിൽ നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇതിന് മുകളിലാണ് ഈ ഒരു സെറാമിക്കിന്റെ ഷീൽഡ് വരുന്നത്. ഈ സെറാമിക് നോസിലും ഇവിടെ ഇതുപോലെ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇത് ഫ്രണ്ട് സൈഡിലാണ്. ഇവിടെ ഒരു റബ്ബറിന്റെ ഒരു വാഷർ കൂടി വരും. അത് ഇതിൽ നിന്നും ഇളകിപ്പോയിട്ടുണ്ട്. ഇതിലിപ്പോ ഇല്ല. അത് ഏകദേശം ഇതുവരെയും നമുക്ക് കവർ ചെയ്ത് നിൽക്കും. ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കും. ഈ ടോർച്ച് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടോർച്ച് നമ്മൾ അത് വെച്ചതിന് ശേഷം ആ ഒരു ഫ്രണ്ടിലെ നോസിൽ വെച്ച ശേഷം ഇതൊരു കോളറ്റാണ്. ഇതിലാണ് നമ്മൾ ഈ ഇലക്ട്രോഡ് ടൈറ്റ് ചെയ്ത് വെക്കേണ്ടത്. ആ കോളറ്റിനുള്ളിലൂടെ ഈ ഇലക്ട്രോഡ് ഇതുവരെ നമുക്ക് ഫ്രണ്ടിൽ എത്രത്തോളം നീളത്തിന് ആവശ്യമുണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുപോലെ വെക്കുക. അതിനുശേഷം ഇതിന്റെ ബാക്ക് ക്യാപ്പ് ഉണ്ട്. ഈ ഒരു എൻഡ് ക്യാപ്പ് ബാക്ക് സൈഡിൽ വരുന്നത്, അത് 2-3 ടൈപ്പിലുള്ള എൻഡ് ക്യാപ്പ് വരും. അത് പുറകിൽ ഇലക്ട്രോഡ് ടൈറ്റായി ഇരിക്കുന്നത് വരെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ഈ പുറകിലുള്ള ആ ഒരു ക്ലാമ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഇലക്ട്രോഡിനെ പൂർണ്ണമായിട്ടും ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഈ ഒരു ടൈപ്പ് പ്രസ് ചെയ്ത് വരുന്ന ഈ ഒരു ടൈപ്പിലുള്ള ഇലക്ട്രോഡ് ടോർച്ചാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു എൻഡ് ക്യാപ്പ് ഉണ്ട്. അതിന്റെ സെറ്റപ്പ് ഈ ഒരു ചെറിയ ചെറിയ ഡിവൈസുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു സെറാമിക് നോസിൽ ത്രെഡ് അല്ല, ഇതിവിടെ ഇങ്ങനെ പുഷ് ചെയ്ത് വെക്കുന്ന ഒരു ടൈപ്പാണ്. ഈ ഫ്രണ്ടിൽ റബ്ബറിന്റെ ഇടയിലേക്ക് നമുക്കിതിനെ പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഏത് ടൈപ്പ് ടോർച്ചാണോ വാങ്ങുന്നത് അതനുസരിച്ച് ചില സെറ്റിങ്സുകൾ വ്യത്യാസം വരും. അപ്പോൾ ഇതിവിടെ വെക്കുക. അതിനുശേഷം ഇതിലൊരു ഈ ഗ്യാസ് ലെൻസ് ഉണ്ട്. ഇതിനകത്തിടുന്ന ഗ്യാസ് ലെൻസ് ആണ്. ഓക്കെ, ഇത് ആദ്യം നമ്മൾ ഈ ഒരു ഗ്യാസ് ലെൻസ് ആണ് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ളത്. ഈ ഒരു ഗ്യാസ് ലെൻസ് ഇതിനകത്തൊരു ചെറിയ ത്രെഡ് ഉണ്ടാവും. ആ ത്രെഡിനുള്ളിലേക്ക് ഈ ഗ്യാസ് ലെൻസ് ഫിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ സിറാമിക് ഷീൽഡ് അതിനുള്ളിലേക്ക് നോസിൽ അതിൽ വെക്കുക. അപ്പോൾ ഇത് സെന്ററായി തന്നെ ഇരിക്കുന്ന രീതിയിൽ, ത്രെഡ് അല്ലാത്തത് കൊണ്ട് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ സെന്ററായി ഇരിക്കുന്ന രീതിയിൽ തന്നെ സിറാമിക് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് അതിന്റെ കോളറ്റാണ്. കോളറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം നേരത്തെ ഞാനും പറയാൻ വിട്ടുപോയതാണ്. ഈ ഒരു ഫ്രണ്ട് സൈഡ്, ഈ ഒരു സ്റ്റഡുള്ള ഭാഗം മുകളിലേക്കും ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇതിന്റെ ഉള്ളിലേക്കും പോകുന്ന രീതിയിൽ വേണം
ഈ കോളറ്റ് വെക്കാനുള്ള, അതായത് സ്റ്റഡ് ഉള്ളത് ഇതുപോലെ ഈ എൻഡ് ക്യാപ്പിന്റെ ഈ ഭാഗത്ത് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അത് കണക്കാക്കി വേണം ഇതിനകത്തേക്ക് ഇത് ഇടാനുള്ളത്. അതിനുശേഷം ആ നോസിലിനുള്ളിലൂടെ, കോളറ്റിനുള്ളിലൂടെ ഈ ഒരു ഇലക്ട്രോഡ് കയറ്റി വെച്ച് എൻഡ് ക്യാപ്പ് കൊണ്ട് പുറകെ സൈഡ് നേരത്തെ ടൈറ്റ് ചെയ്തതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ടങ്സ്റ്റൻ വെളിയിലേക്കായി പുറകു സൈഡിൽ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ആ കോളറ്റ് ടങ്സ്റ്റനെ ഇറുക്കി ആ ക്ലാമ്പിൽ ടോർച്ചുമായിട്ട് പൂർണ്ണമായും സെറ്റ് ചെയ്ത് നിർത്തും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ടോർച്ച് സെറ്റ് ചെയ്യാനുള്ളത്. ഇനി ഇവിടെ നമുക്ക് ആർക്ക് ഇഗ്നൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. നമ്മൾ ആദ്യം ഈ ഒരു ടോർച്ചിൽ നിന്നും ഗ്യാസ് തുറന്നു വിടുക. ഗ്യാസ് തുറന്നു വിട്ടതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു രീതിയിൽ ഇവിടെ ഇത് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തത് സിറാമിക് ചെസ്റ്റ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഈ ഇലക്ട്രോഡ് ഹോൾഡർ നമ്മൾ പയ്യെ പൊക്കി ഈ ഒരു രീതിയിൽ ഇവിടെ ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്തതിന് ശേഷം ടങ്സ്റ്റൻ ഇലക്ട്രോഡ് ബേസ് മെറ്റലിൽ ടച്ച് ചെയ്തതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഇവിടെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത ശേഷം ചെറിയൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ആ ഗ്യാപ്പിനുള്ളിൽ നമുക്ക് ആർക്ക് ഇഗ്നൈറ്റായി നമ്മൾ സാധാരണ ടിഗ് വെൽഡിങ്ങിൽ എങ്ങനെയാണോ ആർക്ക് നിൽക്കുന്നത് അതുപോലെ ആർക്ക് അവിടെ ക്രിയേറ്റ് ആവും. അതിനുശേഷം നമുക്ക് വെൽഡ് ചെയ്ത് പോകാനുള്ള എവിടെയാണോ അതനുസരിച്ച് വെൽഡ് ചെയ്ത് പോവുക. അതുപോലെ നമ്മളിവിടെ വെൽഡിങ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി അവസാനം നമ്മൾ വെൽഡ് ചെയ്ത് തീരുമ്പോൾ നമുക്ക് ആർക്ക് ഓഫ് ചെയ്യണം. അപ്പോൾ ആർക്ക് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഇവിടെ പ്രത്യേകിച്ച് സ്വിച്ചോ വേറെ ഒരു സാധനവും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ ഗ്യാപ്പ് കൂട്ടി, അതായത് ഇതിനെ പൊക്കി മാത്രമേ നമുക്കിത് ആർക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും, ആർക്കിനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ട് പയ്യെ പൊക്കിയെടുക്കരുത്. പയ്യെ പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ ആ ആർക്ക് പൂർണ്ണമായി ഒരു ഏരിയയിലേക്ക് കവറാകും. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് പൊക്കുക. വളരെ പെട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് പൊക്കുക. ടെസ്റ്റ് ചെയ്ത് പൊക്കുന്ന സമയത്ത് ആ ആർക്ക് ഓട്ടോമാറ്റിക്കലി കട്ടായി പോകും. ഇനി ഇവിടെ ആദ്യത്തെ വെൽഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഗ്യാസ് തുറന്നിട്ട ശേഷം ഇതുപോലെ താഴെ ടച്ച് ചെയ്യുക. ബേസ് മെറ്റൽ ടച്ച് ചെയ്ത് അല്പം പൊക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ആർക്ക് അവിടെ ക്രിയേറ്റായി നമുക്ക് വെൽഡ് ചെയ്ത് പോകാൻ കഴിയും. അത് കഴിഞ്ഞ് നമുക്ക് ഏതാണ് ജോയിൻറ്റിൽ നമ്മളിവിടെ ടച്ച് ചെയ്യുമ്പോഴും ആ ജോയിൻറ്റ് കണക്കാക്കി ടച്ച് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ആ ജോയിൻറ്റിനനുസരിച്ച് ജോയിൻറ്റ് എവിടെയാണോ ജോയിൻറ്റ് ആ ജോയിൻറ്റ് അനുസരിച്ച് നമ്മൾ സാധാരണ ടിഗ് വെൽഡിങ് മെഷീൻ വെൽഡ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിൽ വെൽഡ് ചെയ്ത് പോകാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് അവസാനം തീരുമ്പോഴാണ് ഇവിടെ വെൽഡ് ചെയ്ത് കഴിയാറായി. അപ്പോൾ ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് എടുക്കുക. സർവേ കട്ടായി ഇലക്ട്രോഡ് കൂളാകുന്നത് വരെ നമ്മൾ വീണ്ടും ഗ്യാസ് ഷീൽഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ വേറൊരു ടെക്നിക്കിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അത് നമ്മൾ ഈ ഫില്ലർ റോഡ് ഉപയോഗിച്ച് ടങ്സ്റ്റൻ ഇലക്ട്രോഡും അതുപോലെ ബേസ് മെറ്റലും തമ്മിൽ ചേർത്ത് ഇതുപോലെ സ്ക്രാച്ച് ചെയ്ത് വിടുക. അപ്പോൾ നമ്മൾ ഈ ബേസ് മെറ്റലിൽ ടങ്സ്റ്റൻ ഇലക്ട്രോഡിനെ ബേസ് മെറ്റലുമായി ചേർത്ത് ഇതുപോലെ സ്ക്രാച്ച് ചെയ്ത് വിടുമ്പോൾ അവിടെ ഒരു സ്പാർക്ക് ഉണ്ടാകുകയും ആ സ്പാർക്കിലൂടെ ഇലക്ട്രോഡ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, നമുക്ക് ഇനി ആ ഒരു രീതിയിൽ ഇവിടെ വെൽഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ വെക്കുക. അത് കഴിഞ്ഞ് ഗ്യാസ് തുറന്നു വിട്ട ശേഷം ഇതുപോലെ ഷീൽഡ് ചെയ്യാം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ള കാര്യം ഈ ഗ്യാസ് തുറന്നു വിടുക. ആദ്യം നമ്മൾ ഗ്യാസ് തുറന്നു വിടുക. ഗ്യാസ് തുറന്നു വിട്ടതിന് ശേഷം മാത്രമേ ആർക്ക് ഇഗ്നൈറ്റ് ചെയ്യാവൂ. അല്ല എങ്കിൽ ആ ഇലക്ട്രോഡ് പൂർണ്ണമായും ഓക്സൈഡായി വളരെ കണ്ടാമിനേഷൻ ആ ഒരു ഇലക്ട്രോഡിൽ വരികയും നമുക്ക് വെൽഡ് ചെയ്യാൻ കഴിയാതാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മളിവിടെ കേബിൾ കണക്ഷൻ കൊടുക്കുമ്പോഴും ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മൾ റോങ് ആയിട്ടാണ് ഇലക്ട്രോഡ് കണക്ട് ചെയ്യുന്നതെങ്കിൽ, കേബിൾ കണക്ട് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് വെൽഡ് ചെയ്യാൻ കഴിയില്ല. ഇവിടുത്തെ വെൽഡിംഗ് മെഷീനിൽ ഇവിടെ DC നെഗറ്റീവ് ഉണ്ട്, DC പോസിറ്റീവ് ഉണ്ട്, അതുപോലെ AC ഉണ്ട്. സാധാരണ വെൽഡിംഗ് മെഷീനിലാണെങ്കിൽ അതിൽ പോസിറ്റീവും നെഗറ്റീവും മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ഇലക്ട്രോഡ് ഹോൾഡറാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ ഏതാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു പൊളാരിറ്റി ആയിരിക്കും നമുക്ക് വെൽഡിംഗ് ടോർച്ചിലേക്ക് വരുന്നത്. ഇവിടെ നമ്മൾ DC നെഗറ്റീവ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. AC വേണമെങ്കിലും സെലക്ട് ചെയ്യാം. DC പോസിറ്റീവിൽ നമുക്ക് വെൽഡ് ചെയ്യാൻ കഴിയില്ല. ഇവിടെ നമ്മളൊരു അലുമിനിയം പീസാണ് എടുത്തിരിക്കുന്നത്. ഈ അലുമിനിയം നമ്മുടെ വെൽഡിംഗ് മെഷീനിൽ AC-യുടെ ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു AC-യിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഈ ഒരു അലുമിനിയം പീസ് ഇവിടെ വെൽഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ സാധാരണ വെൽഡിംഗ് ട്രാൻസ്ഫോമറാണ് നമ്മളുടെ കയ്യിലുള്ളത് എങ്കിലും
ഈ എല്ലാ ഒരു സെറ്റപ്പും വെച്ചും കൊണ്ട് നമുക്ക് അലുമിനിയം വെൽഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഹോൾഡറിന്റെ എൻഡിലേക്ക് ആ കേബിൾ നമ്മൾ കണക്ട് ചെയ്ത ആ ഒരു എൻഡ് ഭാഗത്തേക്ക് നമുക്ക് ട്രാൻസ്ഫോമറിന്റെ കണക്ഷൻ കൊടുത്താൽ മാത്രം മതിയാകും. ബാക്കിയെല്ലാം നമ്മൾ ഈ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മൾ നെഗറ്റീവിൽ കണക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ സ്ക്രാച്ച് ചെയ്ത് ആർക്ക് ഇഗ്നൈറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തെടുത്തു. അത് ഈ ഒരു ചെറിയ പീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ എപ്പോഴും വെൽഡ് ചെയ്യുന്ന സമയത്ത് തറയിലുമായി ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ നമ്മളിപ്പോൾ ഇലക്ട്രോഡ് ഉപയോഗിച്ച് സ്ക്രാച്ച് ചെയ്തതുപോലെ ആർക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ വെൽഡ് ചെയ്ത് പോവുകയാണ്. ചില വെൽഡിംഗ് മെഷീനിൽ ചിലപ്പോൾ ഈ AC-യിൽ ആർക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്ന ഒരു പ്രവണത ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് പക്ഷേ ഇവിടെ ആ ഒരു പ്രവണത ഇല്ലാതെ തന്നെ ക്ലിയർ ആയിട്ട് വെൽഡ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ AC ട്രാൻസ്ഫോമറാണ് ഉള്ളത് എങ്കിലും നിങ്ങൾക്ക് അലുമിനിയം വെൽഡ് ചെയ്യാൻ കഴിയും. സാധാരണ DC വെൽഡിംഗ് മെഷീൻ ആണെങ്കിൽ അല്ലാതെയുള്ള എല്ലാം നമുക്ക് വെൽഡ് ചെയ്യാൻ കഴിയും. ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.